हाई फ्रेंड्स नमें चानल स्वागत अब नमें 15 डे समर हेयर ग्रो चैलेंज इन एटावते वीडियो आटो अब इन ना मुड़ी पैक क्यों दिवस अब इन या नाइट ई पैक उपयोग दिवस नाइट केयर या मुड़ी चयनो इतना कुछ पे चोर वीडियो है यानि मुंबईटो चल वीडियोस ना निर्मी चोदूमात्र ना चलेंज आयो चल वीडियो उड़पण इन वीडियो एड़े कम अब सिंपाटो एल या सम्मर टाइम या नईटे मुड़ी केर या अब एल दस नुत वीडियो इन नागतो इतने क्लास रूम अधिक कैटाटो क्यों पैकू क्यों इवेड़ा षूट सी इन पैकूम या मेल कैरीपी अब याटो ए नईटे मुड़ी केर या अब आदमें मुड़ी चीकी कट कलो इन मुड़ी कहम रे मुड़ी चीकी सरों तेज मुड़ी कटिवे चीकीटो ई नईट समय या मुड़ी अड़े चीकान वेद अब अब यापूँ पर पलगल चीप अब पलगल भाग चीकटो ना मुड़ी पोटिपू मुड़ी पेट पर अब नम्बर श्रद्धि क्यों ना चीप एपड़ी ना क्लीन चेटो क्यों ना मूं दस कूड़में नाम क्लीन नाम एल के चीक चीटे पे अल चो नमु इंफेक्षन अगर क्यों वरा चानसूट श्रद्धि कटो अब नमक आदमी मुड़ी चीकी कट कल अब या ना अड़भागत मुदल चीकी कट कल मुड़ी कटो या चीकियां या मुड़ी चीकी कट कल या वीडियो एड़ी मुड़ी शरीर चीकी इतो अधिकम कटू क्यों मुड़ी चीकी रेडी आगे अब आदमी चेन्द क्यों ना मुड़ी चीकी कट कल रेडी आगे वे अब क्यों ना नम्बर हेयर टोणर या टोणर उपयोग इं कुटी टोणर उपयोग अब निर्णर तैयारी कई टोणर हेयर सर उपयोग ना चेपरती वो हेयर सर तैयारी आ हेयर सर उपयोग अलग कई ओइल उपयोग ओइलो मुड़ी तेक ओइल उपयोग अलग अलवेरा जेल उपयोग या रात्रि अलवेरा जेल मुड़ी उपयोग या क्यों तणुप अधिकम पटा अलवेरा जेल रात्रि तेज जलदोष वरा चांस अब नम्बे चेची उपयोग चेची की जलदोष अदाना या कम तणुप पटा रात्रि पगल चेटो ना अब या टोणर उपयोग वेटो अब इतना पैक उपयोग दिवस आयोजर या टोणर उपयोग अलग या हेयर सरम उपयोग ना चेपरती हेयर सर अब उपयोग अब या कुछ स्कैलपिलो या पैक उपयोग या स्कैलपिल नामिंदो अब स्कैलप कुछ ड्रई आईटी अदा वेट वेट एल रीती वे कुछ नाम एल्तेमें मत नोल वे अब या स्कैलपिल इन अब कहने ना मुड़ील कूड़ी आटो मुड़ी रु वशत ना मुड़ीलाको ना मुड़ी अच्त आक श्रद्धि क्यों नमुक स्प्लिटनस वरा वेट नाइट सहायक अब नि अच्त नाकटो ई टोणर नामिप या स्कैलपिल प्रत्येक आकंत हेयर ग्रोति बेस्ट टोणर कम ना नाचुल टोणर आयोजर अब वाइक टोणर आने नईट और आवश्यको ना मुड़ी ड्रैन वर समय तेज़ मुड़ी सैटा वेटा मे पक्ष नाम उपयोग साधे ना तैयार कर्वेपिल पेर इंजी इन ना चेतकोड़ा तार मारान हेयर ग्रोति आम हेयर फोल कुाने बेस्ट अब इन नारे नाइट मसाज रात्रि नाम प्रधानपेट क्यों मसाजिंग अब ना नाइट मसाज आदमी स्कैलपिल इवे नाइट मसाज कड़ी कुनीटो मसाज चल कटिल कसाज अगर कहें रिलाक्स अगे और पत् मिनट नर नाकड़ा दिवस नाइट मसाज
ഒരു 10 മിനിറ്റ് നേരം ഇതുപോലെയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പാക്കൊക്കെ ഇടുന്ന ദിവസമാണെങ്കിൽ ഇതുപോലെ മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറിയൊരു മസാജ് കൊടുത്താൽ മതി. കാര്യം എന്താ വെച്ചാൽ നമ്മൾ പാക്കൊക്കെ ഇട്ട് നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് ഒരു ഹെവി ആയിട്ടുള്ള സംഭവമൊക്കെ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം അന്ന് നിങ്ങൾ നൈറ്റ് ഇതുപോലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ അല്ലാത്ത ദിവസം, ഇപ്പം നമ്മൾ പാക്ക് ഇടാത്ത ദിവസം ഞാൻ പറഞ്ഞില്ല, അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ടോണർ ഉപയോഗിക്കാം, സെറം ഉപയോഗിക്കാം, ഓയിൽ ഉപയോഗിക്കാം, അലോവേറ ജെൽ ഉപയോഗിക്കാം. ഇതിൽ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഓയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരുപാടൊന്നും ഉപയോഗിക്കും. ഇപ്പം ഞാൻ സെറം ആയാലും ഞാൻ സെറമല്ല, ഞാനിപ്പോൾ ടോണറാണ് എടുത്തിട്ടുള്ളത്. ടോണർ ആണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഇതാക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ രാത്രിയല്ലേ, അപ്പം നമുക്ക് അത് ഉണങ്ങാനുള്ളൊരു സമയം കൊടുക്കണം. അപ്പോൾ അത് ഒരുപാടൊക്കെ ഉണങ്ങാണ്ട് ഇരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പറഞ്ഞൊന്ന് മാറിപ്പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇട്ടതിന് ശേഷം, നമ്മളിപ്പോൾ സെറം ആണെങ്കിലും ടോണർ ആണെങ്കിലും ഓയിൽ ആണെങ്കിലും പെട്ടെന്ന് തന്നെ ഇതിട്ടിട്ട് പിന്നെ ചീകി കെട്ടി വെക്കരുത്. കുറച്ച് സമയം ഒന്ന് വെക്കട്ടെ. ഓയിലാകുമ്പോൾ വലിയ പ്രശ്നമില്ല, പക്ഷേ ടോണറൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് കുറച്ചൊരു നനവ് ഉണ്ടാവും നമ്മുടെ സ്കാൽപ്പിലൊക്കെ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കെട്ടാതെ ഒരു 5 മിനിറ്റ് നേരമൊക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെ വിടർത്തി തന്നെ ഇടുക. എന്നിട്ട് ഒന്ന് ഡ്രൈ ആവുന്ന സമയത്ത് നമുക്ക് കെട്ടി വെക്കാം. അപ്പോൾ കെട്ടി വെക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി കാണിച്ചു തരാട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു 5 മിനിറ്റൊക്കെ ഇതുപോലെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു നനവോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, പക്ഷേ മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ടോണറിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി മുടി ചെയ്ത് കൊടുക്കും. ഇപ്പോൾ നമ്മൾ മുടി മസാജൊക്കെ ചെയ്യുന്ന സമയത്ത് മുടിയിൽ കെട്ടൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും, പിന്നെ ടോണറൊക്കെ അപ്ലൈ ചെയ്താണ്, അതൊക്കെ കറക്റ്റായിട്ട് എത്തണമെങ്കിൽ നമ്മൾ ഒന്നും കൂടി ചീകി കൊടുക്കണം. അപ്പോൾ ഈ ചീകലും നമ്മൾ മസാജിങ്ങിൻ്റെ അതേ ഒരു എഫക്റ്റ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഒന്നും കൂടി ചീകി കൊടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ചീകി കൊടുക്കുക. അപ്പോൾ എന്നോട് ചീകുന്ന സമയത്ത് ചേച്ചീൻ്റെ മുടിയൊക്കെ പൊഴിയുന്ന, എത്ര മുടി പൊഴിയുന്നുണ്ടെന്നൊക്കെ എല്ലാവരും ചോദിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് രാവിലെ ചീകിയുണ്ട് അത്രയും ഇല്ല, ഇപ്പോൾ ഇതാ ഇത്ര മുടി, ഒരു മുടിയൊക്കെ ഉള്ളൂ. പക്ഷേ രാവിലെയൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും എനിക്കൊരു 10-ൽ താഴെ മുടി എന്തായാലും പോകും കേട്ടോ. അതിൽ സ്ഥിരമായിട്ട് കിടക്കുന്ന സമയത്തുള്ള പൊട്ടൽ അതുകൊണ്ടൊക്കെ ആയിരിക്കും, ഒരു 10-ൽ താഴെയൊക്കെ എന്തായാലും മുടി പോകും. അപ്പോൾ നിങ്ങൾ എന്നോട് കുറേ പേര് പറഞ്ഞിരുന്നു നിങ്ങൾക്ക് 100 പിന്നെ 50 അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. നോർമലായിട്ട് എല്ലാവരും പറയും 50 to 100 ആണ്. പക്ഷെ എന്നാലും നമ്മളത് ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല മുടി പൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറവുണ്ടാവും. പക്ഷേ ഇപ്പം ഞാൻ നൈറ്റ് എങ്ങനെ കെട്ടി വെക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ എല്ലാത്തിനും കാണിച്ചിരുന്നു ഞാൻ മേലെ ഇങ്ങനെ നമ്മുടെ അമ്മ കെട്ടില്ലേ, അതുപോലെയാണ് ഞാൻ കെട്ടി കാണിച്ചുകൊണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ പുറത്തൊന്നും പോകാനില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ മെടഞ്ഞിടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഞാൻ കാണിച്ചുതരാം, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ മെടഞ്ഞിടുമ്പോൾ എല്ലാവർക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, മുടി വളഞ്ഞു പോകുന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതെന്തായാലും ചെറിയൊരു വളവുണ്ടാവും കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ പുറത്തൊന്നും പോകാത്തതുകൊണ്ട് എനിക്കിപ്പോൾ കംഫർട്ടായിട്ട് തോന്നുന്നത് മെടഞ്ഞിടുന്നതാണ്. അപ്പോൾ ഇതുപോലെ മെടഞ്ഞിട്ട് അടിയിൽ മടക്കി ഞാനൊരു ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാം. പിന്നെ പറഞ്ഞ പോലെ തന്നെ ലൂസാക്കിയിട്ട് മെടയട്ടോ, ഒരുപാട് വലിച്ചു മുറുക്കിയിട്ട് മെടയരുത്. അടി മടക്കിയിടാനും ശ്രദ്ധിക്കട്ടോ, അടി മടക്കാതെ ഇങ്ങനെ പിന്നെ ഇതാക്കി ഇടരുത്. പിന്നെ എനിക്ക് പിറ്റേ ദിവസം എവിടെയെങ്കിലും പുറത്തൊക്കെ പോകാനുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കെട്ടില്ല കേട്ടോ. കാരണം ആ വളവ് വരുന്ന കാരണം ഞാൻ മേലെ അമ്മങ്കെട്ട് പോലെ കെട്ടുകയാണ് ചെയ്യുക. പിന്നെ ഇങ്ങനെ കെട്ടുമ്പോഴൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ രാവിലെ എണീറ്റിട്ട് നമുക്ക് അമ്മങ്കെട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അഴിച്ചൊക്കെ മുടിയൊക്കെ ചെയ്യലൊക്കെ കറക്റ്റ് ആക്കണ്ടേ. ഇതിപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ട് ഹെയർ കെയറിലേക്ക് കിടന്നാൽ മതി. പെട്ടെന്ന് മുടി അഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ മടിച്ചുകൾക്കൊക്കെ പറ്റിയൊരു പണിയാണിത്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഞാനിപ്പോൾ കെട്ടി വെക്കാറ്. പിന്നെ മുടി കെട്ടുന്നത് നമ്മുടെ ഓരോരുത്തരെയും കംഫർട്ട് അനുസരിച്ചാണ് കേട്ടോ. ഇതുപോലെ തന്നെ കെട്ടണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് മേലെ കെട്ടുന്നതാണ് കംഫർട്ട് എങ്കിൽ അതുപോലെ കെട്ടാം, ഇതുപോലെ കെട്ടുന്നെങ്കിൽ ഇതുപോലെ കെട്ടാം. പിന്നെ കെട്ടുന്ന സമയത്ത് വലിച്ചു മുറുക്കി കെട്ടരുതെന്ന് മാത്രമേ ഉള്ളൂ, കുറച്ച് ലൂസാക്കിയിട്ട് കെട്ടുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നൈറ്റ് കെയർ ഇതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ടോണർ വേണമെങ്കിൽ ടോണർ ഉപയോഗിക്കാം, സെറം ഉപയോഗിക്കാം, ഓയിൽ ഉപയോഗിക്കാം, കറ്റാർവാഴ ഉപയോഗിക്കാം. ഇതിൽ നിങ്ങൾ ഏത് ഉപയോഗിച്ചാലും ഒരു കുഴപ്പമില്ല. പിന്നെ നൈറ്റ് കെയർ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ മുടി വളർച്ചയെ എന്താ പറയുക നന്നായിട്ട് ഇത് സഹായിക്കും. മാത്രമല്ല നമ്മുടെ മുടിയുടെ പ്രോബ്ലംസൊക്കെ കുറേ കുറച്ചെടുക്കാനും ഇതുപോലെ സഹായിക്കട്ടോ. മുടി ചീകാതെയൊക്കെ രാത്രി ഇങ്ങനെ കെട്ടിയിട്ട് കിടക്കുമ്പോൾ മുടി പൊട്ടിപ്പോകാനും പിറ്റേ ദിവസം കെട്ടുകൊടുങ്ങാനും പിറ്റേ ദിവസം അത് ഒരുപാട് മുടി പോകാനുള്ളൊക്കെ ചാൻസാണ്. ഇതുപോലെയൊക്കെ കെയർ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നിങ്ങളെല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയായിരിക്കും, അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. പിന്നെ നിങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടും പിന്നെ നമ്മുടെ ചലഞ്ചിൽ ഇതൊന്ന് ഉൾപ്പെടുത്തണം എന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ തന്നെ കാരണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചോളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം കേട്ടോ. പിന്നെ നാളെ നമ്മൾ നല്ലൊരു അടിപൊളി ഒരു പാക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നാളത്തെ പാക്കിന് വേണ്ടിയുള്ള സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് മെയിനായിട്ട് വേണ്ടത് കരിഞ്ചീരകം, ഉലുവ, കഞ്ഞിവെള്ളം, ഈ 3 സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ 1 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ കരിഞ്ചീരകം, പിന്നെ നിങ്ങളുടെ മുടിക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം, ഇത് നിങ്ങൾ കഞ്ഞിവെള്ളത്തിൽ കുതിർക്കാനിടുക കേട്ടോ. ഉലുവയും കരിഞ്ചീരകവും കഞ്ഞിവെള്ളത്തിൽ കുതിർക്കാനിടുക. പിന്നെ നിങ്ങൾ കരിഞ്ചീരകം ഉലുവയും
കഴുകിയിട്ട് കുതിർക്കാനിടാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കത് നാളെ രാവിലെ അല്ല, നമുക്ക് നാളെ ഉച്ചയ്ക്ക് അത് എടുത്തിട്ട് നമുക്കൊരു പാക്കായിട്ട് അപ്ലൈ ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്, അത് എല്ലാവരുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയായിരിക്കും. അത് ഞാൻ നാളെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒന്നിച്ച് തന്നെ നമുക്ക് പാക്ക് തയ്യാറാക്കി ഒന്നിച്ച് തന്നെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യും കൂടി ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ 15 ഡേയ്സ് സമ്മർ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ 9-ാമത്തെ വീഡിയോ ആയിട്ട് നമുക്കിനി നാളെ കാണാം കേട്ടോ.